പാബ്ലോ നെരൂദ. പരിചയപ്പെടുത്തൽ തെല്ലും ആവശ്യമില്ലാത്ത ഒരു മഹാപ്രതിഭ. വിശ്വമഹാകവി എന്ന വിശേഷണം ചാർത്തപ്പെട്ട് ലോകമാദരിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വം. ചിലിയൻ കവിയായ നെരൂദ മലയാളികൾക്ക് സുപരിചിതനാണ്. കവിതയും രാഷ്ട്രീയവും തട്ടകങ്ങളാക്കിക്കൊണ്ട് മനുഷ്യമഹത്വത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും കവിതകൾ കൊണ്ട് 20-ാം നൂറ്റാണ്ടിനെ അദ്ദേഹം ഭാവസാന്ദ്രമാക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില ഉദ്ധരണികളിലൂടെ തന്നെ നെരൂദയെ നമുക്ക് പരിചയപ്പെടാം. എൻ്റെ കവിത എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കിങ്ങനെ പറയേണ്ടി വരും, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എൻ്റെ കവിതയോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആരാണെന്ന് അവൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതെ, കാൽപ്പനികതയും ഉത്തരാധുനികതയും പ്രതിഫലിപ്പിക്കുന്നവയായിരുന്നു അദ്ദേഹത്തിൻ്റെ രചനകൾ. മനുഷ്യജീവിതത്തിൻ്റെ ചേതനയെ പ്രകൃതിയുടെ സ്പന്ദനങ്ങളോട് ചേർത്ത് വായിക്കുന്നതായിരുന്നു നെരൂദയുടെ കവനവൈഭവം. അതിൽ പ്രണയവും മരണവും വിരഹവും ഒരുപോലെ പ്രതിഫലിച്ചു എന്നുള്ളതാണ് വാസ്തവം. ചുറ്റുമുള്ള സകലതിനോടും സൂക്ഷ്മ നിരീക്ഷണം നടത്താവുന്ന തരത്തിൽ ഒരാത്മബന്ധം കവിതകളിലെല്ലാം തിളങ്ങി നിന്നിരുന്നു. സസ്യാത്മകമോ ഭൗമികമോ ദൈവികമോ ആയ പോഷകാഹാരമാണ് കവിതയെന്ന് അദ്ദേഹം നിർവചിച്ചിട്ടുണ്ട്. പ്രകൃതി യാഥാർത്ഥ്യങ്ങളിൽ പ്രണയം തിരഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം എഴുത്തു നടത്തിയത്. നക്ഷത്രം മുതൽ നങ്ങ്യാർവട്ടം വരെ കൂട്ടിയിണക്കുന്ന കാവ്യസങ്കല്പത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. നിന്റെ സ്നേഹമുള്ളതുകൊണ്ട് ഭൂമിയിൽ നിന്നുയർന്ന തീവ്ര സുഗന്ധം ഇരുട്ടിൽ എൻ്റെ ഉടലിൽ ജീവിക്കുന്നു എന്ന് അദ്ദേഹം കുറിച്ചു. വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ടെന്നായിരുന്നു നെരൂദ എക്കാലവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. സാമൂഹിക നീതിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കണം എഴുത്ത് എന്ന് എക്കാലവും സധൈര്യം നെരൂദ നിഷ്കർഷിച്ചിരുന്നു. നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കവിത സ്വപ്നത്തെക്കുറിച്ച്, ഇലകളെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച്, നിങ്ങളുടെ നാട്ടിലെ അഗ്നിശൈലങ്ങളെക്കുറിച്ച് പാടാത്തത്? വരൂ, ഈ തെരുവിലെ ചോര കാണുക. വരൂ, ഈ തെരുവിലെ ചോര കാണുക. ഇതിലും സുന്ദരമായിട്ട് എങ്ങനെയാണ് നെരൂദയെ അളക്കുന്നത്, അറിയുന്നത്, അനുഭവിക്കുന്നത്? നമസ്കാരം.